പക്ഷികൾക്ക് വേണ്ടുന്ന കൂടുകൾ ഒരുക്കി തീറ്റയും കുടിവെള്ളവും നൽകുന്ന ഒരു മിഷനാണ് ഞങ്ങൾ പബ്ലിക് സർവീസ് ഗ്രൂപ്പ് ഓഫ് ഇന്ത്യ ആരംഭിച്ചിട്ടുള്ളത്. പക്ഷികളെ സംരക്ഷിക്കുക. വേനൽക്കാലങ്ങളിൽ പക്ഷികൾക്ക് ടെറസിലും മറ്റു ചില്ലകളിലും മരങ്ങളിലും കൂടൊരുക്കി അവർക്ക് അല്പം ദാഹജലം നൽകി അല്പം തീറ്റയും കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പക്ഷികൾ നമ്മുടെ നാട്ടിൽ വളർന്ന് വലുതായി നിലനിന്നു പോകും. ഇത് പ്രപഞ്ചത്തിൻ്റെ ആവശ്യമാണ്, പ്രകൃതിയുടെ സന്തുലനാവസ്ഥയുടെ ഭാഗമാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഇത് ചെയ്യാവുന്നതാണ്. Thank you.